ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ വീട്ടിലെ എല്ലാ പണികളും കഴിഞ്ഞ് കുഞ്ഞിനെ സ്കൂൾ ബസ്സിലും കയറ്റിവിട്ട് ഏറ്റവും ലാസ്റ്റ് ആണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കാതിരിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് 2 വലിയ ദോശയും പിന്നെ ലേശം മത്തി മുളകിട്ടത്. ദോശയുടെ കൂടെ ഇങ്ങനെ കുറച്ച് എരിവുള്ള കറി നല്ല ടേസ്റ്റ് ആയിരിക്കും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ മീൻ കറി. അയല മുളകിട്ടതാണ് കേട്ടോ എനിക്ക് ഇതിന്റെ കൂടെ കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മൾ കുറച്ച് ചട്നിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവരും കൂട്ടിയത് ചട്നിയും ദോശയായിരുന്നു. ഞാൻ മാത്രമാണ് ഇങ്ങനെ മീൻ കറിയും ചട്നിയും ദോശയും എല്ലാം പാടെ മിക്സ് ചെയ്തിട്ട് കഴിക്കണത്. പിന്നെ എന്നത്തെയും പോലെ നമ്മളെ സുലൈമാനി കട്ടൻ ചായ. അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ തുടങ്ങാം ഗൈസ്. അപ്പൊ ഇതാണ് ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ഇനി കഴിക്കാം. അപ്പൊ ചെറുതായിട്ട് ആ ദോശമ്മന്ന് ഒരു പൊട്ട് ഇങ്ങനെ എടുത്തിട്ട് മീൻകറിയും പിന്നെ നമ്മുടെ ചട്നിയും ചെറിയൊരു പൊട്ട് മീനും കൂടെ ഇങ്ങനെ കൂട്ടിയിട്ട് കഴിക്കുമ്പോ വാവ് സൂപ്പർ. അപ്പൊ ഇങ്ങനത്തെ കോംബോ ഇഷ്ടമുള്ളവര് ഒന്ന് കമന്റ് ചെയ്യും.